ഒരാൾ കോട്ടുവായ ഇടുമ്പോൾ നിങ്ങൾക്കും അത് അനുകരിക്കാൻ തോന്നാറുണ്ടോ? അങ്ങനെ തോന്നാത്തവർ വളരെ ചുരുക്കമായിരിക്കും. ഈ കോട്ടുവായ്ക്ക് പിന്നിലുള്ള കുറച്ച് ഇൻട്രസ്റ്റിംഗ് ഫാക്ട്സ് കേട്ടാലോ? ഇത്തരം കോട്ടുവായയുടെ പ്രധാന കാരണം നമ്മുടെ തലച്ചോറിൽ കാണുന്ന മിറർ ന്യൂറോണുകളാണ്. ഈ ന്യൂറോണുകൾ വേറെ ഒരാൾ ചെയ്യുന്ന ആക്ഷനുകളെ അനുകരിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നു. നമ്മുടെ കോട്ടുവായ നമ്മുടെ വളർത്തുമൃഗങ്ങളെ പോലും ട്രിഗർ ചെയ്യുമെന്നാണ് പറയപ്പെടുന്നത്. മനുഷ്യൻ ഒരു 4 വയസ്സായി കഴിഞ്ഞാൽ തന്നെ മറ്റൊരാളുടെ കോട്ടുവായ്ക്ക് ട്രിഗർ ആവും എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്തിനധികം പറയുന്നു, ഗർഭാവസ്ഥയിൽ കിടക്കുന്ന കുഞ്ഞു പോലും കോട്ടുവായ ഇട്ടതായി അൾട്രാസൗണ്ടിൽ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ പോകുന്നു കോട്ടുവായയുടെ വിശേഷങ്ങൾ.